എല്ലാവർക്കും നമസ്കാരം. പാത്തൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും എങ്ങനെയാണ് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുമ്പോൾ മോളെന്നൊരു ഓപ്ഷൻ വരും. അതിലും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 700 ഗ്രാം കൊഞ്ചാണ്. അത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് 700 ഗ്രാം അളവ് ഞാൻ പറയുന്നത്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒരു 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചാണിത്. എത്ര സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പ്രോൺസ് അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. കാരണം പ്രോൺസിന് വേവ് കുറവാണ്. ഒരുപാട് നേരം നമ്മളിത് കുക്ക് ചെയ്താൽ ഇത് റബ്ബർ പോലെ ആയി പോകും, അതായത് കട്ടിയായി പോകും. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈം വേണ്ട, ഒരു 3-4 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയാൽ മതിയാവും. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റട്ടെ. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിതിങ്ങ് എടുക്കാം. പ്രോൺസിൽ നിന്നുള്ള വെള്ളം എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ എണ്ണയിലേക്ക്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് നമുക്കിതിന് വേണ്ട മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 35 കൊച്ചുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 12 അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം പീസ് ഇഞ്ചിയും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വരും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒരു 2-3 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഈ ചട്ടിയിലുള്ളത് മുഴുവൻ എണ്ണയല്ല കേട്ടോ, നമ്മൾ കൊഞ്ച് ഫ്രൈ ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ഇറങ്ങി വന്ന വെള്ളം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നമ്മുടെ കൊഞ്ച് റോസ്റ്റിന് ടേസ്റ്റ് കൂടും. അതുകൊണ്ട് നമ്മൾ അതേ ചട്ടിയിൽ തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി എടുക്കാൻ ശ്രദ്ധിക്കണം നിങ്ങളിങ്ങനെ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ, കാരണം സവോളയെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ കൊച്ചുള്ളിക്കായിരിക്കും. പിന്നെ കൊച്ചുള്ളി തൊലി കളഞ്ഞെടുക്കാനുള്ള മടി കൊണ്ടൊക്കെ നമ്മൾ സവോളയൊക്കെ ഇട്ടുണ്ടാക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഇത് വഴണ്ട് വരണം. അപ്പോൾ വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഏത് കറിക്കാണെങ്കിലും ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കൊരു ടേസ്റ്റ് നോക്കിയിട്ട് കൂട്ടി കൊടുക്കാം. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതാവും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ഇപ്പോൾ 2 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഞാൻ ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് നല്ലൊരു കളർ കിട്ടാനും എരിവ് കുറവായിരിക്കും തന്നെ. അപ്പം നമ്മുടെ കറികൾക്കൊക്കെ നല്ലൊരു കളറും വരും, എരിവൊട്ട് കാണത്തുമില്ല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുരുമുളക് പൊടി നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ, ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം, അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. തക്കാളിയുടെ പീസസ് ഒന്നും കാണാൻ പോലും ഇല്ല, നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പ്രോൺസ് ചേർത്ത് കൊടുക്കണം.
ഈ സമയത്ത് നിങ്ങളതിൻ്റെ ടേസ്റ്റ് നോക്കണം കേട്ടോ, ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് പ്രോൺസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നിങ്ങൾക്കിത് കറിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് കറിയാക്കി എടുക്കാം. അതേസമയം റോസ്റ്റ് ആണെങ്കിൽ എത്രത്തോളം റോസ്റ്റാണോ അത്രത്തോളം സമയം നമുക്ക് ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം പ്രോൺസിൽ നിന്നുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയതല്ലേ നമ്മൾ ഫ്രൈ ചെയ്തപ്പം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊന്നും ഇറങ്ങി വരത്തില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിച്ച് ഇത് കിടന്ന് വരണ്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തത്. നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സായി വരട്ടെ. ഞാനിപ്പം ഓരോ പ്രോൺസിലും നന്നായിട്ട് മസാല പുരണ്ടിരിക്കുന്ന പരുവത്തിലാണ് ഇത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പുരണ്ട് വരുന്നുണ്ട്. ഈ സമയത്ത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു 2-3 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റോസ്റ്റ് റെഡിയാവും. അവസാനമായിട്ട് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. അങ്ങനെ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഓരോ കൊഞ്ചയിലും മസാല പുരണ്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരുവത്തിന് വേണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യാം. ഇനി റോസ്റ്റ് ആവണമെങ്കിൽ കുറച്ചുകൂടെ ടൈം വെക്കാം. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവസാനം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇത്രയും മതി. ഇപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ? അപ്പോൾ ഇനി കൊഞ്ച് വാങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.